ഓം ശ്രീ മഹാദേവി നമ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഗായത്രി സഹസ്രനാമത്തിലെ 131 മുതൽക്കുള്ള ശ്ലോകമാണ് അർത്ഥവിവരണം നൽകുന്നത്. അവസാനത്തെ കുറച്ച് ശ്ലോകങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. യക്ഷിണീ യോഗയുക്താജ യക്ഷരാജപ്രസൂതിനി എന്ന് തുടങ്ങുന്ന ശ്ലോകം മുതൽക്ക് യക്ഷിണി, യക്ഷിരൂപിയായിരിക്കുന്നവള്, യോഗയുക്ത, യോഗത്തോട് കൂടിയിരിക്കുന്നവള്, യക്ഷരാജപ്രസൂതിനി, യക്ഷരാജന് ജന്മം നൽകിയിരിക്കുന്നവളും ദേവി തന്നെയാണ്. യാത്ര, യാത്ര എന്ന് പറയുന്ന സ്വരൂപത്തോട് കൂടിയിരിക്കുന്നത്. യാനവിധാനജ്ഞ, യാനവിധിയെ പറ്റിയിട്ട് നന്നായിട്ട് അറിവുള്ളവള്. യദുവംശസമുത്ഭവ, യദുവംശത്തില് ജനിച്ചവള്. യകാരാദിഹകാരാന്താം, യകാരം മുതൽ ഹകാരം വരെയുള്ള അക്ഷരങ്ങള് സ്വരൂപമായിട്ടുള്ളതും സാക്ഷാൽ ദേവി തന്നെയാണ്. യാജുഷി, യജുർവേദത്തിന്റെ സ്വരൂപമായിട്ടുള്ളവള് എന്ന അർത്ഥം. യജ്ഞരൂപിണി, യജ്ഞത്തിന്റെ സ്വരൂപവും ദേവി തന്നെയാണ്. യാമിനി, രാത്രിയുടെ സ്വരൂപം പൂണ്ടിരിക്കുന്നവള്. യോഗനിരത, യോഗത്തില് മുഴുകിയിരിക്കുന്നവള്. യാതുധാന ഭയങ്കരി, രാക്ഷസന്മാർക്ക് ഭയമുണ്ടാക്കുന്നവള്. രുക്മിണി, രുക്മിണി എന്ന് പ്രസിദ്ധയായിരിക്കുന്നവള്. രമണി, ആനന്ദത്തിൻ്റെയും സ്വരൂപമായിരിക്കുന്നത് ദേവി തന്നെയാണ്. രാമാം, യോഗീചിത്തത്തെയൊക്കെ ആനന്ദിപ്പിക്കുന്നവള് എന്ന് അർത്ഥം. രേവതി, ദേവതന്റെ പുത്രിയായിരിക്കുന്നവള്. രേണുക, പരശുരാമന്റെ മാതാവായിരിക്കുന്ന രേണുക. രതി, കാമദേവന്റെ പത്നിയായിരിക്കുന്നവള്, പ്രിയയായിരിക്കുന്നവള്. രൗദ്രി, രുദ്രന്റെ പത്നിയായിരിക്കുന്നവള്. രൗദ്രപ്രിയാകാര, രൗദ്രാകാരത്തില് പ്രിയമുള്ളവള്. രാമമാതാ, കൗസല്യാരൂപത്തിൽ ആവിർഭവിച്ചവൾ. രതിപ്രിയ, രതിയിൽ പ്രിയമുള്ളവള്. രോഹിണി, രോഹിണി എന്ന് പ്രസിദ്ധയായിരിക്കുന്നവള്. രാജ്യത, രാജ്യം പ്രദാനം ചെയ്യുന്നവള്. രേവ, രേവാ നദി. രമ, സാക്ഷാൽ ലക്ഷ്മി ദേവി. രാജീവലോചന, കമലസമാനമായിരിക്കുന്ന നേത്രമുള്ളവള്. രാകേശി, ചന്ദ്രനെ ലലാടത്തിൽ ധരിക്കുന്നവൾ. രൂപസമ്പന്ന, അത്യന്തം രൂപവതിയായിരിക്കുന്നവള്. രത്നസിംഹാസനസ്ഥിത, രത്നസിംഹാസനത്തില് ഇരിക്കുന്നവള്. രക്തമാല്യാംബരധര, രക്തമാല്യവും രക്താംബരവും ധരിച്ചവള്. രക്തഗന്ധാനുലേപന, രക്തചന്ദനം അണിഞ്ഞവള് എന്ന് അർത്ഥം. രാജഹംസ സമാരൂഢ, രാജഹംസത്തില് ആരൂഢയായിരിക്കുന്നവള്. രംഭ, രംഭാരൂപത്തില് വിരാജിക്കുന്നവള്. രക്തബലിപ്രിയ, രക്തബലിയാല് പ്രീതിപ്പെടുന്നവള് എന്ന് അർത്ഥം. രമണീയ യുഗാധാര, മനോഹരമായിരിക്കുന്ന യുഗത്തിന് ആധാരഭൂതിയായിരിക്കുന്നതും ദേവി തന്നെയാണ്. രാജിതാഖില ഭൂതല, അഖില ലോകങ്ങളെയും പ്രകാശിപ്പിക്കുന്നവളാണ് ദേവി. രുചർമ്മ പരീധാന, രുചർമ്മം ധരിച്ചിരിക്കുന്നവളും ദേവി തന്നെയാണ്. രഥിനി, രഥത്തില് വിരാജിക്കുന്നവളാണ്. രത്നമാലിക, രത്നമാലയൊക്കെ ധരിക്കുന്നവള് എന്ന് അർത്ഥം. രോഗേശി, രോഗത്തെ ശാസിക്കുന്നവളാണ്. രോഗശമനി, രോഗത്തെ ശമിപ്പിക്കുന്നവളാണ്. രാവിണി, ഭയങ്കരമായിട്ട് ഗർജിക്കുന്നവളാണ്. രോമഹർഷിണി, പുളകം കൊള്ളുന്നവളാണ്. രാമചന്ദ്ര പദാക്രാന്ത, ഭഗവാൻ രാമചന്ദ്രന്റെ പദത്തെ ആശ്രയിച്ചിരിക്കുന്നവളാണ്. രാവണഛേദകാരിണി, രാവണ സംഹാരം നടത്തിച്ചവളാണ് ദേവി. രത്നവസ്ത്രപരിച്ഛന്ന, രത്നങ്ങളും വസ്ത്രങ്ങളും ഒക്കെ കൊണ്ട് അലങ്കൃതയായിരിക്കുന്നവളാണ് ദേവി. രഥസ്ഥ, രഥത്തില് സ്ഥിതി ചെയ്യുന്നവള്. രുക്മഭൂഷണ, സ്വർണാഭരണങ്ങൾ കൊണ്ട് വിഭൂഷിതയായിരിക്കുന്നവള്. ലജ്ജാതി ദേവത,
ലജ്ജയുടെ അധിഷ്ഠാതൃ ദേവതയായിരിക്കുന്നത് ദേവി തന്നെയാണ്. ലോല, അത്യന്തം ചഞ്ചല സ്വഭാവമുള്ളവളാണ് ദേവി. ലളിത, അത്യന്തം സുന്ദരിയായിരിക്കുന്നവൾ. ലിംഗധാരിണി, ഉത്തമമായിരിക്കുന്ന ചിഹ്നങ്ങളൊക്കെ ധരിക്കുന്നവൾ എന്ന് അർത്ഥം. ലക്ഷ്മി എന്ന് പറയുന്ന നാമത്തിൽ പ്രസിദ്ധിയായിരിക്കുന്നവൾ. ലോല, ചഞ്ചല സ്വഭാവത്തോട് കൂടിയിരിക്കുന്നവൾ. ലുപ്തവിഷ, വിഷത്തിൻ്റെ പ്രഭാവം ഏൽക്കാത്തവളാണ് ദേവി. ലോകിനി, ജഗത്ത് തന്നെ സ്വന്തം സ്വരൂപമായിട്ടുള്ളവളാണ് ദേവി. ലോകവിശ്രുത, ലോകം മുഴുവൻ പ്രസിദ്ധിയായിരിക്കുന്നവളാണ്. ലജ്ജ, ലജ്ജയോട് കൂടിയിരിക്കുന്നവൾ. ലംബോദരി ദേവി, വിശാലമായിരിക്കുന്ന ഉദരത്തോടു കൂടിയിരിക്കുന്നവളാണ് ദേവി. ലലന, സ്ത്രീയുടെ രൂപമാർന്നിരിക്കുന്ന ദേവി. ലോകധാരിണി, ലോകത്തെ ധരിക്കുന്നവൾ ദേവിയാണ്. വരദ, വരത്തെ പ്രദാനം ചെയ്യുന്നവൾ. വന്ദിത, ലോകം മുഴുവൻ വന്ദിക്കുന്നവളാണ് ദേവി. വിദ്യ, വിദ്യയുടെ സ്വരൂപമായിരിക്കുന്നതും ദേവിയാണ്. വൈഷ്ണവി, ഭഗവാൻ വിഷ്ണുവിൻ്റെ ശക്തിയാണ് ദേവി. വിമലാകൃതി, നിർമ്മലാകൃതിയാൽ ശോഭിക്കപ്പെടുന്നവളാണ് ദേവി. വാരാഹി, വരാഹ രൂപം ധരിച്ചിരിക്കുന്നവളാണ് ദേവി. വിരജ, വിരജ എന്ന് പറയുന്ന നദിയുടെ രൂപം കൈക്കൊണ്ടിരിക്കുന്നവളാണ്. വർഷ, സംവത്സരത്തിൻ്റെ ആ സ്വരൂപത്തോടു കൂടിയിരിക്കുന്നവളാണ്. വരലക്ഷ്മി, വരലക്ഷ്മി എന്ന് പറയുന്ന നാമത്താൽ പ്രസിദ്ധിയായിരിക്കുന്നവളാണ്. വിലാസിനി, എപ്പോഴും മനസ്സിന് ആനന്ദം നൽകുന്നവളാണ്. വിനത, വിനതയുടെ രൂപത്തിൽ വിരാജിക്കുന്നവളാണ്. വ്യോമമധ്യസ്ഥ, ആകാശമധ്യത്തിൽ സുപ്രതിഷ്ഠിതയായിരിക്കുന്നവളാണ്. വാരിജാസന സംസ്ഥിത, കമലാസനത്തിൽ ഇരിക്കുന്നവളാണ്. വാരുണി, വരുണന്റെ ശക്തി സ്വരൂപയാണ് ദേവി. വേണുസംഭൂത, വേണുവിൽ നിന്ന് ഉത്ഭവിച്ചവളാണ് ദേവി. വീതിഹോത്ര, ഹവനത്തിൽ നിഷ്ണാതയായിരിക്കുന്നവളാണ് എന്ന് അർത്ഥം. വിരൂപിണി, വിശിഷ്ടമായിരിക്കുന്ന രൂപത്തിൻ്റെയൊക്കെ സമ്പത്തോട് കൂടിയിരിക്കുന്നവൾ എന്ന് അർത്ഥം. വായുമണ്ഡല മധ്യസ്ഥ, വായുമണ്ഡല മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവളാണ്. വിഷ്ണുരൂപ, വിഷ്ണുവിൻ്റെ സ്വരൂപത്തോട് കൂടിയിരിക്കുന്നവളാണ്. വിധിപ്രിയ, ബ്രഹ്മാണി രൂപത്തിൽ ശോഭിക്കുന്നവളും ദേവി തന്നെയാണ്. വിഷ്ണുപത്നി, ഭഗവാൻ വിഷ്ണുവിൻ്റെ പത്നിയായിട്ട് ശോഭിക്കുന്നു. വിഷ്ണുമതി, വിഷ്ണുവിനൊപ്പം പ്രശോഭിക്കുന്നവളാണ്. വിശാലാക്ഷി, വിശാലമായിരിക്കുന്ന നേത്രത്തോടു കൂടിയിരിക്കുന്നവളാണ്. വസുന്ധര, സാക്ഷാൽ ഭൂമി ദേവി. വാമദേവപ്രിയ, രുദ്രാണി രൂപത്തിൽ വിരാജിക്കുന്നവളാണ്. വേല, സമയത്തിൻ്റെ അധിഷ്ഠാതൃ ദേവതയാണ് ദേവി. വജ്രണി, വജ്രം ധരിക്കുന്നവളാണ്. വസുദോഹിനി, ധനം ധാന്യം തുടങ്ങിയവയൊക്കെ ദോഹനം ചെയ്യുന്നതിൽ നിപുണയായിരിക്കുന്നവളാണ്. വേദാക്ഷര പരീതാംഗി, വേദാക്ഷരത്തിൻ്റെ സ്വരൂപത്തോടു കൂടിയിരിക്കുന്നവളാണ്. വാജപേയ ഫലപ്രദ, വാജപേയ യാഗത്തിൻ്റെ ഫലത്തെ പ്രദാനം ചെയ്യുന്നവളാണ്. വാസവി, ഇന്ദ്രാണി രൂപിയാണ്. വാമജനനി, വാമദേവന്റെയും ജനനിയായിരിക്കുന്നവളാണ്. വൈകുണ്ഠനിലയ, വൈകുണ്ഠത്തിൽ വിരാജിക്കുന്നവളാണ്. വരാ, അത്യന്തം ആദരിക്കപ്പെടുന്നവളാണ്. വ്യാസപ്രിയ, വേദവ്യാസന് പ്രിയപ്പെട്ടവളാണ് ദേവി. വർമ്മധര, കവചധാരിയാണ് ദേവി. വാൽമീകി പരിസേവിത, വാൽമീകി മഹർഷിയാൽ സേവിക്കപ്പെടുന്നവളാണ്. ശാകംഭരി, ശാകംഭരി എന്ന് പറയുന്ന നാമത്തിൽ പ്രസിദ്ധയാണ് ദേവി. ശിവ, മംഗളസ്വരൂപിണിയാണ്. ശാന്ത, ശാന്തസ്വരൂപിണിയാണ്. ശാരദ, ശാരദ എന്ന് പറയുന്ന നാമത്താൽ പ്രസിദ്ധിയായിരിക്കുന്നവളാണ്. ശരണാഗതി, ജഗത്തിന് മുഴുവൻ ശരണമായിട്ടുള്ളതും ദേവി തന്നെയാണ്. ശാതോദരി, തേജസ്സാർന്ന ഉദരത്തോട് കൂടിയിരിക്കുന്നവളാണ് ദേവി. ശുഭാചാര, ആചാരശുദ്ധിയുള്ളവളാണ്. ശുംഭാസുര വിമർദിനി, ശുംഭാസുരനെ നിഗ്രഹിച്ചവളാണ്. ശോഭവതി,
ശോഭസമ്പന്നയാണ്. ശിവാകാര മംഗളാകൃതിയുള്ളവളാണ്. ശങ്കരാർത്ഥ ശരീരിണി ശങ്കരന്റെ അർത്ഥാംഗിനിയായിരിക്കുന്നവളാണ്. ശോണ രക്ത നിറമാർന്നവളാണ്. ശുഭാശയ മംഗളമയമായിരിക്കുന്ന ചിത്തത്തോട് കൂടിയിരിക്കുന്നവളാണ്. ശുഭ്ര ശുഭ്ര നിറമുള്ളവളാണ്. ശിരസന്ധാനകാരിണി ദാനവന്മാരുടെയൊക്കെ ശിരസ് ഹരിക്കുന്നവളാണ്. ശരാവതി ബാണങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവളാണ്. ശരാനന്ദ ബാണം പ്രയോഗിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവളാണ്. ശരജ്യോത്സ്ന ചന്ദ്രന് സമാനമായിരിക്കുന്ന കിരണത്തോട് കൂടിയിരിക്കുന്നവളാണ്. ശുഭാനന ശ്രീ ചേർന്ന മുഖമുള്ളവളാണ്. ഐശ്വര്യത്തോടു കൂടിയിരിക്കുന്ന മുഖത്തോടു കൂടിയവള്. ശരഭ മാലിന്റെ രൂപത്തില് വനത്തില് സഞ്ചരിക്കുന്നവളാണ്. ശൂലിനി ത്രിശൂലം ധരിക്കുന്നവളാണ് ദേവി. ശുദ്ധ ശുദ്ധ സ്വരൂപത്തോടു കൂടിയിരിക്കുന്നവളാണ്. ശബരി ശബരിയുടെ രൂപം ശബരീരൂപം കൈക്കൊണ്ടിരിക്കുന്നവളാണ്. ശുഖവാഹന ശുഖം വാഹനമായിട്ടുള്ളവളാണ് ദേവി. ശ്രീമതി ഐശ്വര്യത്തോടു കൂടിയവള് എന്ന് അർത്ഥം. ശ്രീധരാനന്ദ വിഷ്ണുവിന് ആനന്ദമായിട്ടുള്ളവളാണ് ദേവി. ശ്രവണാനന്ദദായിനി സ്വന്തം ചരിതം കേൾക്കുന്നവർക്ക് ആനന്ദം നൽകുന്നവളാണ് ദേവി. ശർവാണി ശങ്കരശക്തിയായിരിക്കുന്ന സാക്ഷാൽ പരാശക്തി പാർവതി. ശർവരീ വന്ധ്യ സന്ധ്യാസമയത്ത് വന്ദിക്കപ്പെടുന്നവളാണ് ദേവി. ഷഡ്ഭാഷ ഷഡ്ഭാഷകളുടെയും സ്വരൂപിണിയാണ് ദേവി. ഷഡ് ഋതുപ്രിയ 6 ഋതുക്കൾക്കും പ്രിയങ്കരിയായിരിക്കുന്നവളാണ്. ഷഡാധാരസ്ഥിതാ ദേവി ഷഡാധാരങ്ങളിലും വർത്തിക്കുന്നവളാണ് ദേവി. ഷൺമുഖ പ്രിയകാരിണി കാർത്തികേയന് പ്രിയം ചെയ്യുന്നവളാണ്. ഷഡംഗരൂപ സുമതി സുരാസുര നമസ്കൃത ഷഡംഗരൂപയായിരിക്കുന്ന സുമതി ദേവതയാലും സുരാസുരന്മാരാലും ദേവാസുരന്മാരും ഒക്കെ നമസ്കരിക്കപ്പെടുന്നവളാണ് ദേവി. സരസ്വതി ആ വാക്കിൻ്റെയൊക്കെ അധിഷ്ഠാതൃ ദേവതയായിരിക്കുന്ന സാക്ഷാൽ സരസ്വതിയാണ്. സദാധാര ഏവർക്കും എന്നും ആധാരമായിട്ടുള്ളവളാണ് ദേവി. സർവമംഗളകാരിണി സർവമംഗളത്തെയും പ്രദാനം ചെയ്യുന്നവളാണ്. സാമഗാനപ്രിയ സാമഗാനത്തില് സന്തോഷിക്കുന്നവളാണ്. സൂക്ഷ്മ സ്വരൂപത്തോടു കൂടിയിരിക്കുന്നവളാണ്. സാവിത്രി എന്ന് പറയുന്ന നാമത്തില് അറിയപ്പെടുന്നവളാണ്. സാമസംഭവ സാമവേദത്തിൽ നിന്നും ജനിച്ചിരിക്കുന്നവൾ കൂടിയാണ്. സർവാവാസ സർവത്തിലും വ്യാപനം ചെയ്തിരിക്കുന്നവള്. സദാനന്ദ എല്ലായ്പ്പോഴും ആനന്ദത്തോടു കൂടിയിരിക്കുന്നവള്. സുസ്തനി സുന്ദരമായിരിക്കുന്ന സ്ഥലങ്ങളാല് ശോഭിക്കപ്പെടുന്നവള്. സാഗരാംബര സാഗരത്തെ അമ്പരമായിട്ട് ധരിക്കുന്നവള്. സർവൈശ്വര്യപ്രിയ സർവ ഐശ്വര്യങ്ങളിലും പ്രീതിയുള്ളവളാണ് ദേവി. സിദ്ധി അണിമ മഹിമ പോലെയുള്ള സിദ്ധിയുടെയൊക്കെ സ്വരൂപമാർന്നിരിക്കുന്നവളാണ്. സാധുബന്ധു പരാക്രമ സ്വഭക്തർക്ക് വേണ്ടി എല്ലായ്പ്പോഴും പരാക്രമത്തെ പ്രകടിപ്പിക്കുന്നവളാണ്, അല്ലെങ്കിൽ ജാഗരൂക ആയിരിക്കുന്നവളാണ്. സപ്തർഷി മണ്ഡലഗത സപ്തർഷി മണ്ഡലത്തിലും വിരാജിക്കുന്നവളാണ്. സോമമണ്ഡലവാസിനി ചന്ദ്രമണ്ഡലത്തിലും ദേവി വിരാജിക്കുന്നു. സർവജ്ഞ എല്ലാം അറിയുന്നവളാണ്. സാന്ദ്രകരുണ കാരുണ്യത്തോട് കൂടിയിരിക്കുന്നവളാണ്. സമാനാധികവർജിത സമാനഭാവത്തിൽ എല്ലായ്പ്പോഴും എല്ലാവരോടും വർത്തിക്കുന്നവളാണ്. സർവോത്തുംഗ സകലതിനും മീതെ വിരാജിക്കുന്നവളാണ്. സംഗഹീന ഒന്നിലും ആസക്തിയില്ലാത്തവളാണ് ദേവി. സൽഗുണ സകല ഗുണങ്ങളും നിറഞ്ഞിരിക്കുന്നവളാണ്. സകലേഷ്ടത സർവ ഇഷ്ടങ്ങളെയും പ്രദാനം ചെയ്യുന്നവളാണ്. അഭീഷ്ടവരപ്രദായിനിയാണ്. സരഖ മധുമക്ഷിക രൂപത്തില് വിരാജിക്കുന്നവളാണ്. സൂര്യതനയ സൂര്യപുത്രിയാണ് ദേവി. സുകേശി കേശത്തിന് പോലും ഭംഗിയുണ്ട് ദേവിയുടെ, അതുകൊണ്ട് സുകേശി. സോമസംഹതി
അനേകം ചന്ദ്രന്മാർക്കൊപ്പം ശോഭയുള്ളവളാണ് ദേവി. ഹിരണ്യവർണ്ണ, സ്വർണത്തിൻ്റെ നിറമാണ് ദേവിക്ക്. ഹരിണി, ഹരിതവർണ്ണവും കലർന്നവളാണ് ദേവി. ഹ്രീങ്കാരി, ഹ്രീങ്കാര ബീജത്തിൻ്റെ സ്വരൂപം ആർന്നിരിക്കുന്നവളാണ്. ഹംസവാഹിനി, ഹംസം വാഹനമായിട്ടുള്ളവളാണ്. ക്ഷൗമവസ്ത്രപരീതാംഗി, പട്ടുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞിരിക്കുന്നവളാണ്. ക്ഷീരാബ്ധിതനയ, പാലാഴിയിൽ നിന്ന് ജനിച്ചവളാണ്. ക്ഷമാ, ഭൂമിയുടെ സ്വരൂപമാർന്നിരിക്കുന്നവള്. ഗായത്രി, ഗായത്രി എന്ന് തന്നെ അർത്ഥം. സാവിത്രി, സാവിത്രി എന്ന് തന്നെ അർത്ഥം. പാർവതി, സരസ്വതി, വേദഗർഭ, പരാരോഹ, ശ്രീ ഗായത്രി, പരാംബിക. ദേവിയുടെ നാമങ്ങൾ ഒരിക്കൽ കൂടി ജപിച്ചുകൊണ്ട് ആ സഹസ്രനാമം അവിടെ പൂർണ്ണമാകുകയാണ്. ഗായത്രി ചൈവ സാവിത്രി പാർവതി ച സരസ്വതി വേദഗർഭാവരാരോഹ ശ്രീ ഗായത്രി പരാംബിക. ശ്രീ ഗായത്രി പരാംബിക, ശ്രീ ഗായത്രി പരാംബിക. അങ്ങനെ ആ ഗായത്രി സഹസ്രനാമത്തിൻ്റെ ചെറിയ രീതിയിലുള്ളൊരർത്ഥ വിവരണമാണ് ഈ 7 ദിവസങ്ങളിലായിട്ട് പല ആചാര്യരിൽ നിന്ന് നമ്മൾ ശ്രവിച്ചത്. എല്ലാവർക്കും ദേവിയുടെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗായത്രി സഹസ്രനാമം അത്യന്തം മഹത്വം നിറഞ്ഞതാണ് എങ്കിൽ തന്നെയും സാധാരണയായിട്ട് ലളിതാ സഹസ്രനാമമാണ് കൂടുതലായിട്ടും ജപിക്കപ്പെടാറ്. വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും. ബാക്കിയുള്ള സഹസ്രനാമങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും അതത്രയും കാര്യമായിട്ട് ആരും പ്രകീർത്തിക്കാറില്ല, കണ്ടുവരാറില്ല. അതുകൊണ്ടാണ് ലളിതാ സഹസ്രനാമത്തിൻ്റെ ഒരു ചെറിയ അർത്ഥ വിവരണം നമ്മൾ ഗ്രൂപ്പിലൂടെ നൽകിയത്. കഴിയുന്നത്ര സജ്ജനങ്ങൾ ജപിക്കുക, വളരെ വിശിഷ്ടമാണ്. ഗായത്രി മന്ത്രജപം തന്നെ മഹത്തരമാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ സഹസ്രനാമത്തിൻ്റെ ജപഫലത്തെ പറ്റിയിട്ട് വിശേഷിച്ച് പറയേണ്ട കാര്യമില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ജപിക്കുക. ദേവീ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീ മഹാദേവിയെ നമഃ.